Page number 195, important features of meridian. All of you please listen me. All meridians are of the same length. The maximum distance between any two meridians is at the equator. The distance between any two meridians decreases as we move away from the equator towards the poles. Meridians cut the parallels at a right angle. Meridians are used to measure distances in the east-west direction. We have learned about meridians. Meridians also known as longitude. Parallels are known as lines of latitude or latitudes. Meridians are the lines of longitude or longitudes. Clear? Parallels in the matter of parallel latitude and longitude and the meridians are. Then parallels running from east to west. But meridians running from north pole to south pole. Got it? That is the difference between latitude and longitude. Latitude is running from east to west. At the same time, longitude or meridians running from north pole to south pole. North pole is in the south pole like and the longitude going there. But latitude is running from east to west. That is the difference between both of them. Next one, important parallels. Important features. All meridians are of the same length. This is the feature of important parallels. Parallels also. All meridians, all parallels are circles. Length same. Then all meridians are of the same length. All meridians are of the same length. All meridians are of north to west, same length same. All parallels length same. Second one. Distance between any two meridians decreases as we move away from the equator to poles. Two meridians decreases as we move away from the equator to poles. Equator in the poles like a poem, the gap distance for an year under Makale. Equator at the one alla gap and all out of one degree, goody by another than answer. Valipum coronavoranya poles let them at any valipay yale. Candile. But distance is decreasing. Go to poles. Third point. That is, meridians cut the parallels at right angles. Meridians cut the parallels at the right angles of 90 degree. That is 90 degree line is connected. Look at that. Poles in the arrow. 90 degree line is the or a meridian sum connected to the or a meridian sum cut to the 90 degree line. Last point, last feature is meridians are used to measure distance in the west to the east direction. East to west direction. Meridians and you say no. Meridians are used to measure distance. And you know, alakam and delay, dura malakam and di in the east west direction. East west direction, le dura alakam and diane. Meridians use here. I will repeat once more. There are five major features of meridians. First one is all meridians are of the same length. Second one, maximum distance between any two meridians is at the equator. Equator maximum distance. Then third point is distance between any two meridians decreases as move away from the equator to the poles. Meridians cut parallels at a 90 degree. Then meridians used to determine or measure the distance in the east-west directions. These are the major features of meridians. Got it? Did you understand the difference between parallels and meridians? Did you understand the difference between latitude and longitude? Adi nammal latitude padichu rendama longitude padichu ee latitude longitude nu orumichu ipo ingane undavva globe kanda grid ay mari adi nammal circle edu padichu adin shesha longitude ingane padichu rendum kuda vanna ipo ingane ay kanda idu poleyana globe undavva okay. Next one, how are meridians numbered? Already we have learned about parallels are numbered. How are parallels
numbered. Then now we are going to study how are meridians numbered. എങ്ങനെയാണ് meridians നെ number ചെയ്തിട്ടുള്ളത്? നോക്കാം. You have read that to number the parallels we start from the equator. Similarly, we need a starting point to number of the meridians. Number the meridians. In 1884, it was decided to fix the Greenwich, a place near London, as the starting point for numbering meridians. The meridians that passed through Greenwich was marked 0 degree and named prime meridian. The longitude of a place is measured east or west of the prime meridian. We have learned about how are parallels numbered. Parallels numbered, we have learned 90 degree north and 90 degree south. 1, 2, 3, angane povunnu. Angane 181 parallels are there on a map. Total number of parallels are 181. Got it? Then here nokku ivide parayane. You have read that the number of parallels we start from the equator. നമ്മൾ പഠിച്ചിട്ടുണ്ട് പാരലൽസിനെ നമ്മൾ നമ്പർ ചെയ്യുന്നത് 0 ഡിഗ്രി ഇക്വേറ്റർ മുതലാണ്. 0 ഡിഗ്രി ഇക്വേറ്റർ മുതലാണ് നമ്മൾ പാരലലിനെ നമ്പർ ചെയ്തിട്ടുള്ളത്. ദെൻ അത് 0 ഡിഗ്രി ഇക്വേറ്റർ തൊട്ട് 0 ഡിഗ്രി, 1 ഡിഗ്രി, 2 ഡിഗ്രി, 3 ഡിഗ്രി നോർത്ത് അല്ലെ, അതുപോലെ താഴേക്കും 1 ഡിഗ്രി, 2 ഡിഗ്രി, 3 ഡിഗ്രി സൗത്ത് അങ്ങനെ. ഇവിടെ നോക്ക്, ഇൻ 1884 1884 In 1884, it was decided to fix Greenwich, a place near London, as the starting point for numbering meridians. Number meridians ne number cheyan vendite. In 1884, 1884 Greenwich fix edu. Greenwich fix aaki. Anda Greenwich nu parnale, Greenwich, a place near London. London ne aduthulla oru sthalam ede Greenwich. മനസ്സിലായോ? എന്താ ഗ്രീൻവിച്ച് എന്ന് പറഞ്ഞാല്? വട്ട് ഇസ് ഗ്രീൻവിച്ച്? ഗ്രീൻവിച്ച് ഇസ് എ പ്ലേസ് നിയർ ലണ്ടൻ. ലണ്ടൻ എന്ന രാജ്യത്തിന്റെ അടുത്തുള്ള ഒരു പ്ലേസ് ആണ് ഗ്രീൻവിച്ച്. ദെൻ ആസ് ദി സ്റ്റാർട്ടിംഗ് പോയിന്റ് ഫോർ നമ്പറിംഗ് മെരീഡിയൻസ്, അതായത് മെരീഡിയൻസിന്. കൃപ മേരി, ദെൻ നമ്പറിംഗ് മെരീഡിയൻസിനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഗ്രീൻവിച്ച് മുതലാണ് മെരീഡിയൻസിന്റെ നമ്പർ സ്റ്റാർട്ട് ചെയ്യുക. എന്താ ഗ്രീൻവിച്ച് എന്ന് പറഞ്ഞാല്? Greenwich is a place near London. Don't forget it. Got it? In 1884 was decided to fix Greenwich. Greenwich is a place near London. Then as starting point for numbering meridian. Then meridian that passed through Greenwich was marked 0 degree. അതായത് മെരീഡിയൻ ഗ്രീൻവിച്ചിലൂടെ പാസ് ചെയ്യുന്ന മെരീഡിയന് നമ്മൾ ഒരു നമ്പർ കൊടുത്തു, ഒരു ഡിഗ്രി കൊടുത്തു, ദാറ്റ് ഈസ് 0 ഡിഗ്രി. ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ, ശ്രദ്ധിച്ചിരിക്ക. അതായത് മെരീഡിയന്റെ നമ്മൾ നമ്പർ കൊടുക്കുന്നത് 0 ഡിഗ്രി ആണ്. അത് ഫിക്സ് ചെയ്തു 1884 ഏതിലൂടെ പോകാൻ? ഗ്രീൻവിച്ചിലൂടെ കടന്നു പോകാൻ അല്ലെ. അപ്പൊ 0 ഡിഗ്രി കടന്നു പോകുന്ന, അല്ലെങ്കിൽ മെരീഡിയൻ പാസ് ചെയ്യുന്ന, മെരീഡിയൻ പാസ് ത്രൂ ഗ്രീൻവിച്ച്, ഗ്രീൻവിച്ചിലൂടെ പാസ് ചെയ്യുന്ന മെരീഡിയന് നമ്മള് 0 ഡിഗ്രി എന്ന് പറഞ്ഞു. അതിന്റെ പേരാണ് എന്ത്? പ്രൈം മെരീഡിയൻ. എന്താ പേര്? സെൽ ഔട്ട്ലി വിത്ത് മീ, പ്രൈം മെരീഡിയൻ. സെൽ ഔട്ട്ലി പ്രൈം മെരീഡിയൻ. വാട്ട് ഈസ് പ്രൈം മെരീഡിയൻ? വാട്ട് ഈസ് പ്രൈം മെരീഡിയൻ? എന്താ പ്രൈം മെരീഡിയൻ എന്ന് പറഞ്ഞാല്? ഗ്രീൻവിച്ച്, 0 ഡിഗ്രി ഗ്രീൻവിച്ചിലൂടെ കടന്നു പോകുന്ന ലൈൻ അല്ലേ, അതിനാണ് എന്ത് പറയാ പ്രൈം മെരീഡിയൻ എന്ന് പറയാം. പ്രൈം മെരീഡിയൻ എന്ന് പറയുന്നത് the meridian that passed through Greenwich was marked 0 degree. Greenwich ലൂടെ കടന്നു പോകുന്ന മെരീഡിയൻ 0 ഡിഗ്രി എന്ന് അടയാളപ്പെടുത്തി. അപ്പൊ ഗ്രീൻവിച്ച് ലൂടെ കടന്നു പോകുന്ന മെരീഡിയൻ എന്ന് പറയുന്ന പേരാണ് പ്രൈം മെരീഡിയൻ. ഗ്രീൻവിച്ച് പാസ്ഡ് ത്രൂ അല്ലെ, ദ മെരീഡിയൻ പാസ്ഡ് ത്രൂ ദ ഗ്രീൻവിച്ച് ഈസ് നോൺ ആസ് പ്രൈം മെരീഡിയൻ. വാട്ട് ഈസ് പ്രൈം മെരീഡിയൻ? വാട്ട് ഈസ് പ്രൈം മെരീഡിയൻ? ദ മെരീഡിയൻ ദാറ്റ് പാസ്ഡ് ത്രൂ Greenwich. The meridian which passed through Greenwich is known as prime meridian. Then the longitude of a place is measured east or west of the prime meridian. Longitude എങ്ങനെയാ മെഷർ ചെയ്യാ? East or west of the prime meridian. ഈസ്റ്റ് ആണോ വെസ്റ്റ് ആണോ നോക്കിയിട്ടാണ് അതിന്റെ അതിനെ നമ്മൾ അളക്കുക. Like parallels, meridians are also drawn at intervals of 1 degree.
If we move away from the prime meridian towards east or the west, we reach halfway round the earth at 180 degree. Thus, there are 180 meridians towards the east of the prime meridian and 180 meridians towards the west of the prime meridian. The meridian of 180 degree east and 180 degree west is the same line. So, in total, there are 360 meridians. മനസ്സിലായോ? എന്തെങ്കിലും മനസ്സിലായോ? ഇല്ല അല്ലേ? ശ്രദ്ധിക്കാം, നമ്മൾ പാരലൽസിനെ കുറിച്ച് പറഞ്ഞു. പാരലൽസ് ആർ 181 പാരലൽസ്. ദർ ആർ 181 പാരലൽസ് ഓൺ എ ഗ്ലോബ്. ഗ്ലോബിൽ എത്ര പാരലൽസ് ഉണ്ട്? 181 അല്ലേ. പക്ഷെ മെരീഡിയൻസ് എത്ര എണ്ണം ഉണ്ട് എന്നറിയോ? ഗ്ലോബില് ദർ ആർ 360 മെരീഡിയൻസ്. ദർ ആർ 360 മെരീഡിയൻസ്. 360 മെരീഡിയൻസും 181 പാരലൽസും ആണ് ഒരു ഗ്ലോബിൽ ഉള്ളത്. There are 360 meridians on a globe. അതും ഇതുപോലെ തന്നെ 0 degree, 1 degree, 2 degree അങ്ങനെയാണ് അതിനെയും മെഷർ ചെയ്യാം. ഈക്വൽ ഡിസ്റ്റൻസിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് 1 degree, 2 degree, 3 degree, 4 degree എന്നുള്ളത്. ഓക്കെ, ഇത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി. ബാക്കിയുള്ളത് മക്കളത് അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത്രയും മനസ്സിലാക്കുക. എന്താ മനസ്സിലാക്കേണ്ടത്? 181 പാരലൽസ് ആണ് ഒരു ഗ്ലോബിൽ ഉള്ളത്, അതുപോലെ 360 മെരീഡിയൻസ് ആണ് ഒരു ഗ്ലോബിൽ ഉള്ളത്. മനസ്സിലായോ? ഹൗ മെനി പാരലൽസ് ആർ ദർ ഓൺ എ ഗ്ലോബ്? ഹൗ മെനി പാരലൽസ്? ഹൗ മെനി പാരലൽസ് ആർ ദർ ഓൺ എ ഗ്ലോബ്? 181. ഓക്കെ, ദൻ ഹൗ മെനി മെരീഡിയൻസ് ആർ ദർ ഓൺ എ ഗ്ലോബ്? ഹൗ മെനി മെരീഡിയൻസ്? 360 മെരീഡിയൻസ്. 360 മെരീഡിയൻസ് ഓൺ എ ഗ്ലോബ്. ഓക്കെ, അടുത്തത് ഗ്രിഡ് നെറ്റ്വർക്ക് ഓഫ് പാരലൽസ് ആൻഡ് മെരീഡിയൻസ്. ഫസ്റ്റ് വൺ നോക്കുക. നമ്മൾ പാരലൽസ് വരച്ചു അല്ലേ. പാരലൽസ് ഇങ്ങനെ വരച്ചു, ഇതുപോലെ പാരലൽ. നിങ്ങൾക്ക് ഒരു ബോൾ എടുത്താൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ആ മറ്റേ പഞ്ഞി പോലുള്ള ഒരു ബോളില്ലേ, സ്മൈലി ഒക്കെ ഇല്ലേ, അതിലൊക്കെ നമുക്ക് വൃത്തി ചെയ്യാൻ പറ്റും. ഇതുപോലെ ഒരു പാരലൽസ് ഉണ്ടാക്കുക, അതിനുശേഷം ആ ബോളിൽ തന്നെ മെരീഡിയൻസും വരക്കുക ഇതുപോലെ. പിന്നെ അതെന്താവും? ഗ്രിഡായി മാറും. പാരലൽസും മെരീഡിയൻസും ചെയ്ത് കഴിയുമ്പോഴാണ് ഗ്രിഡാവുക കേട്ടോ. ഇങ്ങനെയാണ് ഗ്ലോബ് ഉണ്ടാവുക. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ ഓരോ കൺട്രിയുടെയും പൊസിഷൻ മനസ്സിലാക്കുക. ഓൾറെഡി വി ഹാവ് ലേർൻഡ് that earth is the model of earth, it is used to study about the earth. We want to mark a place, we want to understand about a country, we are using to a globe. Got it? Yes. Next one. 195, locating places on the globe. Locating places on the globe. ബാക്കിയുള്ളവർക്ക് ഓക്കെ. അവർ സെക്കൻഡ് ലെസൺ ഈസ് ഓൾമോസ്റ്റ് ഓവർ. ദെൻ വി വാണ്ട് ടു റൈറ്റ് ദ ക്വസ്റ്റൻ ആൻസേഴ്സ് അല്ലേ. വി വാണ്ട് ടു റൈറ്റ് ദ നോട്ട് ഓൺ ഫസ്റ്റ് ലെസൺ ആൻഡ് സെക്കൻഡ് ലെസൺ. Question answers I will give through the WhatsApp today itself. Okay. Then now first lesson let take the correct answer. All of you please listen me. You can take 191 page number 191 and answer parnjara. Enda devanjana? അത് തരാന്നാ പറഞ്ഞത്, അത് തരാന്നാണ് മിസ് ഇപ്പൊ പറഞ്ഞത്. ഫസ്റ്റ് വണ്ണിന്റെ ഫസ്റ്റ് ലെസന്റെ ടിക്ക് ദ കറക്റ്റ് ആൻസർ ഒന്ന് നോക്കുക. ഫസ്റ്റ്, ദ എർത്ത് ഈസ് എ യുണീക് പ്ലാനറ്റ് ബിക്കോസ് ആൻഡ് റോസ്. മിസ് ഞാനത് ചെയ്തു. ആ ചെയ്തെങ്കിൽ ഒന്ന് ആൻസർ പറഞ്ഞു വന്നാല്. ആൻഡ് റോസ് ആൻസർ പറഞ്ഞിരു കേട്ടോ. Wait, ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. ദ എർത്ത് ഈസ് എ യുണീക് പ്ലാനറ്റ് ബിക്കോസ്
cross? It has land masses and water bodies. It has land masses and water water bodies. നമ്മൾ പറഞ്ഞു എർത്ത് ഈസ് എ യുണീക് പ്ലാനറ്റ് ബിക്കോസ് ഇറ്റ് ഹാസ് ലാൻഡ് ആൻഡ് വാട്ടർ അല്ലേ. ഇറ്റ് ഈസ് ഓൺലി എ പ്ലാനറ്റ് വിച്ച് ഹാസ് ലാൻഡ് ആൻഡ് വാട്ടർ എയർ ആൻഡ് വാട്ടർ. ഓക്കെ, അപ്പൊ സെക്കൻഡ് വൺ ഇസ് ദ കറക്റ്റ് ആൻസർ. ബി ഈസ് കറക്റ്റ്. ലാൻഡ് മാസസ് ആൻഡ് വാട്ടർ ബോഡീസ്. ഓൾ ഓഫ് യു പ്ലീസ് ടിക്ക് ഇറ്റ്. ദെൻ സെക്കൻഡ് വൺ, ദ എക്സ്പ്ലോറർ ഹൂ സെയിൽഡ് അറൌണ്ട് ദ വേൾഡ് വാസ് ഡാഷ്. ലോകം ചുറ്റിക്കറങ്ങിയ ഒരാളുടെ പേര് നമ്മൾ പഠിച്ചില്ല, എന്തായിരുന്നു അത്? വാസ്കോ ഡ ഗാമ, ജെറാർഡസ് മർക്കേച്ചർ, ക്രിസ്റ്റഫർ കൊളംബസ്, ഫെർഡിനൻഡ് മഗല്ലൻ. ലോകം ചുറ്റിക്കറങ്ങിയത്, എസ് ആഷിൻ, ക്രിസ്റ്റഫർ കൊളംബസ്. വാസ്കോ ഡ ഗാമ എന്തായത്? കോഴിക്കോട് കപ്പലിറങ്ങി നമ്മൾ പഠിച്ചല്ലേ, കാപ്പാട് ബീച്ചിൽ കാലുകുത്തി എന്നാണ് പഠിച്ചത്. ക്രിസ്റ്റഫർ കൊളംബസ് ആണ് ലോകം ചുറ്റിക്കറങ്ങിയത്. ദെൻ തേർഡ് വൺ, എ പൊളിറ്റിക്കൽ മാപ്പ് ഷോസ് ഡാഷ്. A political map shows. This is the correct answer. Ah, yes, Alna. Population. Political maps of. Political map shows dash. Population is it? Political map. പൊളിറ്റിക്കൽ മാപ്സ്, വേറെ ഓപ്ഷൻ ഇല്ല അല്ലേ, അതേ ഉള്ളൂ അല്ലേ. ഓക്കെ, വെയിറ്റ്. ആ യെസ്, പൊളിറ്റിക്കൽ മാപ്പ് ഷോസ് പോപ്പുലേഷൻ. ഗുഡ്, മാറിപ്പോയി കേട്ടോ. ദെൻ പൊളിറ്റിക്കൽ മാപ്പ് ഷോസ് പോപ്പുലേഷൻ. ദെൻ നെക്സ്റ്റ് വൺ, ഫോർത്ത് വൺ. ഫോർത്ത് വൺ, ദ റേഷ്യോ ബിറ്റ്വീൻ ദ ഡിസ്റ്റൻസ് ഓൺ എ മാപ്പ് ആൻഡ് ആക്ച്വൽ ഡിസ്റ്റൻസ് ഓൺ ദ ഗ്രൗണ്ട് ഈസ് കോൾഡ് ഡാഷ്. എന്താ മോനെ? ആരോൺ, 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 പ്ലീസ് അൺമ്യൂട്ട്. നോ, ഓക്കെ. കൃപാമേരി, സ്കെയിൽ. എങ്ങനെ? സ്കെയിൽ. ഓക്കെ, ഗുഡ്. സ്കെയിൽ, സ്കെയിൽ ഈസ് ദ കറക്റ്റ് ആൻസർ. ദ റേഷ്യോ ബിറ്റ്വീൻ ദ ഡിസ്റ്റൻസ് ഓൺ എ മാപ്പ് ആൻഡ് ദ ആക്ച്വൽ ഡിസ്റ്റൻസ് ഓൺ ദ ഗ്രൗണ്ട് ഈസ് കോൾഡ് സ്കെയിൽ. ദെൻ ഫിഫ്ത് വൺ ഈസ്, the symbol used to show a city on a map is a dash. The symbol used to show a city on a map is a dash. Yes, Nihal. Small circle. Okay, good. Small circle. Fatima Mehfooza, answer kittiyo? കിട്ടിയില്ലേ? ഓക്കെ, ദെൻ ട്രൂ ഓർ ഫോൾസ്, വി ക്യാൻ മേക്ക് എ ഗ്ലോബ് ഫോർ എ സ്മോൾ പാർട്ട് ഓഫ് ദ എർത്ത്. ആഷിൻ, യെസ്. വി ക്യാൻ മേക്ക് എ ഗ്ലോബ് ഫോർ എ സ്മോൾ പാർട്ട് ഓഫ് ദ എർത്ത്. ഭൂമിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമായിട്ട് നമുക്ക് ഗ്ലോബ് ഉണ്ടാക്കാൻ പറ്റുമോ? ഫോൾസ് അല്ലേ, ഫോൾസ്. യെസ്, ഫോൾസ്. സെക്കൻഡ് വൺ, ഫോറസ്റ്റ് ആൻഡ് ഇൻഡസ്ട്രീസ് കനോട്ട് ബി ഗ്രോൺ ഓൺ എ മാപ്പ്. സോറി, ഷോൺ ഓൺ എ മാപ്പ്. ഫോറസ്റ്റ് ആൻഡ് ഇൻഡസ്ട്രീസ് കനോട്ട് ബി ഷോൺ ഓൺ എ മാപ്പ്. മാപ്പില് ഫോറസ്റ്റ് ഒന്നും കാണിക്കാൻ പറ്റില്ല. ഫോറസ്റ്റ് ആൻഡ് ഇൻഡസ്ട്രീസ് കനോട്ട് ബി ഷോൺ ഓൺ എ മാപ്പ്. True or false? True. False. False. കാണിക്കാൻ പറ്റും അല്ലേ, കാണിക്കാൻ പറ്റില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മാപ്പിൽ എല്ലാം കാണിക്കാൻ പറ്റും. ഓക്കെ, ദാറ്റ് ഈസ് ഫോൾസ്. തേർഡ് വൺ, ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ആ ഫോൾസ്. ദെൻ തേർഡ് വൺ, സിംബൽസ് ഓൺ എ മാപ്പ് ഷോ ഫീച്ചേഴ്സ് ദാറ്റ് കനോട്ട് ബി ഡ്രോൺ. സിംബൽസ് ഓൺ എ മാപ്പ് ഷോ ഫീച്ചേഴ്സ് ദാറ്റ് കനോട്ട് ബി ഡ്രോൺ. സിമ്പിൾസ് എന്താ? മാപ്പിലെ സിമ്പിൾസ് കാണിക്കുന്നത്. ഏതിന്റെ ഫീച്ചേഴ്സാ? വരക്കാൻ പറ്റാത്തത് അതിന്റെ സിമ്പിൾസ് ആണ്. വരക്കാൻ പറ്റാത്ത കാര്യങ്ങളെയാണ് സിമ്പിൾ ആയി കാണിക്കുന്നത്. ട്രൂ ആണോ ഫോൾസ് ആണോ?
അതായത് നമുക്ക് സിമ്പിൾ കാണിക്കുന്ന നമ്മൾ പറഞ്ഞു റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ ഇൻഡസ്ട്രി അല്ലെ, ഫാക്ടറീസ് ഒക്കെയാണ് കാണിക്കുക. അത് നമുക്ക് അവിടെ വരക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ. അപ്പൊ സെക്കൻഡ് തേർഡ് വൺ ഈസ് ട്രൂ. തേർഡ് വൺ ഈസ് ട്രൂ. ഫോർത്ത് വൺ, പ്ലെയിൻസ് ആൻഡ് മൗണ്ടെയിൻസ് ആർ ഷോൺ ഇൻ ഡിഫറെന്റ് കളേഴ്സ്. Plains and mountains are shown in different colors. Colors ilana kanika, plains mountains okka colors ilana kanika alla symbols ilana. Plains and mountains are shown in different colors. ട്രൂ അല്ലെ. ട്രൂ ഒന്നുകൂടെ പറയാം. ഫസ്റ്റ് വൺ ഫോൾസ്, സെക്കൻഡ് വൺ ഫോൾസ്, തേർഡ് വൺ ട്രൂ, ഫോർത്ത് വൺ ഓൾസോ ട്രൂ. ഓക്കെ ഓക്കെ അല്ലെ. ഇനി അതില് ആൻസർ ദീസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ ആക്ടിവിറ്റി, റൈറ്റ് ദ നെയിംസ് ഓഫ് ടു കൺട്രീസ് ഇൻ ദ ഫോളോയിങ് കോണ്ടിനെന്റ്സ്. അത് ഹോംവർക്കായി ചെയ്യാം, ചെയ്യാൻ പറ്റുമെന്ന് ട്രൈ ചെയ്ത്. യു ക്യാൻ ട്രൈ ടു ഡു ദ ആക്ടിവിറ്റി, ഡു ആൻഡ് ലേൺ. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ലാസ്റ്റ് കണ്ടോ, ലൈഫ് സ്കിൽ. ലാസ്റ്റ് ഒരു ലൈഫ് സ്കിൽ ഉണ്ട്. Find direction using the sun. Stand facing the sun in the morning. The sun rises in the east, so you will be facing the east direction. Now find the other directions. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ആക്ടിവിറ്റി ആണ്. രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ മോർണിംഗിൽ എന്ത് ചെയ്യാം, സൂര്യന് നേരെ ഫേസ് ആയി നിൽക്കുക. സൂര്യന് നേരെ നിൽക്കുന്ന ഭാഗം ഈസ്റ്റ് ആയിരിക്കും, ബാക്കിയുള്ള സൈഡ്സ് എന്തൊക്കെയായിരിക്കും, ബാക്കിയുള്ള ഡയറക്ഷൻ ഏതാന്ന് കണ്ടുപിടിക്കാൻ എഴുതണം കേട്ടോ. സൂര്യൻ ഫ്രണ്ടിലാണെങ്കിൽ ബാക്ക് എന്തായിരിക്കും അറിയാലോ. സൂര്യൻ നമ്മുടെ ഫ്രണ്ടിൽ ഈസ്റ്റ് ആണെങ്കിൽ ബാക്ക് വശം വെസ്റ്റ് ആയിരിക്കും അല്ലെ. ഈസ്റ്റ് ഏതാ, വെസ്റ്റ് ഏതാണ്, നോർത്ത് ഏതാണ്, സൗത്ത് ഏതാണ് കണ്ടുപിടിക്കാം. അതും ചെയ്യില്ലേ, രാവിലെ എഴുന്നേക്കുക. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് സൂര്യന് നേരെ ഫേസ് ചെയ്ത് നിൽക്കുക. അപ്പൊ സൂര്യന്റെ നമ്മൾ ഫേസ് ചെയ്യുന്ന ഭാഗം ഈസ്റ്റ് ആയിരിക്കും, അങ്ങനെയാണെങ്കിൽ ബാക്ക് വശം വെസ്റ്റ് ആയിരിക്കും അല്ലേ. പിന്നെ ഈസ്റ്റ് സൈഡിൽ ഏത് ഡയറക്ഷൻ ആണ്, സോറി നോർത്ത് സൈഡിൽ ഏത് ഡയറക്ഷൻ ആണ്, സൗത്ത് സൈഡിൽ ഏത് ഡയറക്ഷൻ ആണ് കണ്ടുപിടിക്കാം. അത് അവിടെ എഴുതണേ. ആക്ടിവിറ്റി ആണ്, ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഓക്കെ, അപ്പൊ ശരി മക്കളെ, അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. വിൽ മീറ്റ് യു ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. ദെൻ ബൈ ബൈ. ഓക്കെ.